पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्या नमामि भक्तिशक्तिगं नित्यानन्दमहं सर्वानन्दकरं वरं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामी निरामनि नमस्ते सरस्वती देवे गौरवाणी प्रचार निर्विशेष शून्यवादी पाश्चात्य देश धारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णोत्ताय प्रभुपाद की जय गुरुराज की देवता गुरु प्रणाम दे हरे को मदेक बंधु मत संगिन मत गुरु मन महादना निष्ठारक मत भाग्या मदानंदा नमस्तुते। ग्रंथराय श्रीमद् भागवतम की जय। श्रीमद् भागवतम प्रथम स्कंदम ഒമ്പതാം അധ്യായം ഭീഷ്മദേവന്റെ പ്രാർത്ഥനകൾ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഇതിന്റെ മുന്നേ ആയിട്ട് ദാമോദരാഷ്ടമി ചൊല്ലാം. रेड्डियाचार्य माता जी चलिಕೊಳ್ಬೋದು. हरे कृष्ण अनम्यूट ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ടലം ഗോകുലേ ഭ്രാജമാനം യശോദാഭിയുലുകലാധാവമാനം പരാമൃഷ്ടമത്യന്തരോദ്യുക്തഗോപ്യ രുദന്തം മുപുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതങ്കനേത്രം മുകുശാസകം ഭദ്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഇതി ദിക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സുഘോഷം നിമജ്ഞന്തം ആഖ്യാപയന്തം തദീയേഷു തജ്ഞേഷു ഭക്തിജിതത്വം പുനഃ പ്രേമതസ്ത്വം തഥാ വൃത്തിവന്ദേ വരം ദേവമോക്ഷം ന മോക്ഷം മതിം വാ ന ചാന്യം വൃണേകം വരെ സാദപീക ഇദം ദേവപൂർണാദ ഗോപാലബാലം സദാ മേ മനസ്യാം വിരാസ്തം കിമന്യേ ഇദം ദേ മുഖാംബോജം അത്യന്തനീലൈർ വൃതം കുണ്ഡലൈ സ്നിഗ്ധരക്തശ്ച ഗോപ്യ മുകുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാം വിരാസ്താമലം ലക്ഷലാഭേ നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീത പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവിഷ്ടാദിദീനം വദാന്യോ ഗൃഹാണ മാമജ്ഞമെത്യക്ഷിദിശ്യ കുബേരാത്മജോ ബദ്ധമുക്തിർവയദ്വാത് സ്വയാമോചിതോ ഭക്തിപജോ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോ ശീഘ്രഹോ മേസ്തി ദാമോദരേക നമസ്തേ സ്തുതാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാദ വിശ്വസ്യദാംനേ നമോ രാധികായേ ത്വദീയ പ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമോ രാധികായേ ത്വദീയ പ്രിയായേ നമോ അനന്തലീലായ ദേവായ തുഭ്യം ദാമോദര ഹരേ ദാമോദര ദാമോദര ഹരേ ദാമോദര നന്ദലാല ജയ നന്ദലാല നന്ദലാല ജയ നന്ദലാല രാധാ ദാമോദർ की जय राधा अष्टकम की जय। हरे कृष्ण प्रभु जी। हरे कृष्ण जी। थैंक यू। भीष्म पितामह प्रार्थना
നമുക്ക് ആദ്യം ഒരു പ്രാവശ്യം മുഴുവനായിട്ട് ചൊല്ലാം, പിന്നീട് ഓരോ ശ്ലോകങ്ങളായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മവാച. ഇതി മതിരുപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നേ സസുഖമുപഗതേ കുജിദുഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ ത്രിഭുവനകമനം തമലവർണം ദിവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതനനാബ്ജം വിജയസഗേരതിരസ്തു മേ അനവദ്യാ യുധിദുരഗരജോ വിദുമ്രവിശ്വ ഗജലുളിതശ്രമവാരലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാന ത്വജിവിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ സപതി സഖിവജോ നിശമ്യമതി നിചപരയോർബലയോരദം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരശ്ന ഹൃതവതി പാർത്ഥസഖീരിതി മമാസ്തു വ്യവഹിതപൃതനാമുഖം നിരീക്ഷ്യ സജനവദാദിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാമാത്മവിദ്യയാ ശരണരതി പരമസ്യ തസ്യ മേസ്തു സ്വനിഗമപഹയാമാത്പ്രതിജ്ഞാ ഹൃതമധികാർത്തുമവാപ്ലുതോ ഹൃദരഥചരണോ ഭയചലത് ഹരിരിവഹന്തുമിപം ഗദോത്തരീയാ ശിതവിശിഗഹദോ വിശീർണദംശഃ ക്ഷതജ പരിപ്ലുത ആദദായിനോ മേ പ്രസഭമഭിസസാരാമദ്വദാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ വിജയരഥ കുടുംബാത്തദോത്രേ ഹൃദയരശ്മിനിതാശ്രിയേഷണീയേ ഭവതിരതിരസ്തു മേ മമുർഷു ഭഗവതിരതിരസ്തു മേ മുമുർഷുർ യം ഇഹ നിരീശ്യഹദാഗദാ സ്വരൂപം ലളിതഗതിവിലാസവൽഗുഹാസ പ്രണയനിരീക്ഷണകൽപിതോരുമാനഃ ഹൃതമനുഹൃതവത്യാ ഉന്മദാന്തഃ പ്രകൃതിമകൻ കില യസ്യ ഗോപവത്വാ മുനിഗണനൃപവർയാ സങ്കുലേന്ദ്രഃ സദസി യുധിഷ്ഠിരരാജസൂയ യേഷാം അർഹണമുപപേദായിഷണീയോ മമ ദൃശി ഗോചര യേഷ ആവിരാത്മാ തമിമമഹമജം ശരീരവാചാം ഹൃദി ദിഷ്ടിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകാദാർഗമേഘം സമധിഗതോസ്മി വിദൂതഭേദമോഹ
37-ാമത്തെ ശ്ലോകം എല്ലാവർക്കും ഇത് ചൊല്ലാം. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ വാസുദേവായ. നിഗമപാപഹായ മത്പ്രതിജ്ഞാ ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നം. നിഗമപാപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥാ ധൃതരഥചരണോ ഭയാചലതുർഹരിവഹന്തുമിവം ഗദോത്തരീയാ നിഗമപാപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥാ ധൃതരഥചരണോ ഭയാചലതുർഹരിവഹന്തുമിവം ഗദോത്തരീയാ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. സുവർണപ്രഭാതജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാം ഹൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥാ ഹൃതരഥചരണോ ഭയാചലദ്ഗുർ ഹരിരിവഹന്തുമിഭം ഗദോത്തരീയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥാം ധൃതരഥചരണോഭ്യായ ചലദ്ഗൂ ഹരിരിവഹന്തുമിവം ഗദോത്തരീയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥാ ഹൃതരഥചരണോഭ്യയ ചലദ്ഗുർ ഹരിരിവഹന്തുമിവം ഗദോത്തരീയാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പങ്കജശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
सोऽनिगम अपहाय मत्प्रतिज्ञा मृदमतिर्कर्तुम अप्लवदोरदस्तः हृदरदचरणो भयाचलद्गुरु हरिरिवहन्तुमिवं गदोत्तरीयः. हरे कृष्ण प्रभु जी. हरे कृष्ण. तर मल्ला माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम चलिए. नमो भगवते वासुदेवाय. स्वनिगममपहाय मत्प्रतिज्ञामृतमधिकर्तुमपप्लुदोरदस्ता हृदरदचरणोऽभियाचरत्कुर्हरिरिवहन्तुमिवं गदोत्तरीय. हरे कृष्ण प्रभु जी. हरे कृष्ण. मेरे जय विजय दास माता जी चलिए. हरे कृष्ण प्रभुजी. ओम नमो हरे कृष्ण. भगवते वासुदेवाय. स्वनिगमपहाय मत्प्रतिज्ञा धृतमधिकर्तुमवप्लुदोरथस्ता धृतरथचरणोऽभयाचलदु हरिरिवहन्तुमिवं गदोत्तरीय. हरे कृष्ण प्रभुजी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण प्रभु. कृष्ण प्रभु जी. ओम चलिए. नमो भगवते वासुदेवाय. सुनिगमपहाय मत्प्रतिज्ञा युगमधिकर्तुमप्लुवदोरदस्तः हृदचरणोऽभ्ययाचरद्गो हरिरिवहन्तुमिवं यदोत्तरीय. हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु. अंबिका केशवी देवदास माता जी चलिए हरे प्रभु. कृष्ण प्रभु जी. ओम हरे नमो कृष्ण. भगवते वासुदेवाय. सुनिगममपहाय मत्प्रतिज्ञामृतमतिकर्तुमवप्लुतोरतस्ता धृतरथचरणोऽभ्ययाचलद्गुर्हरिरिवहन्तुमिवं गदोत्तरीया. हरे कृष्ण प्रभु. हरे कृष्ण. सीतारामन माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. कृष्ण. ओम नमो भगवते वासुदेवाय. प्रभु जी स्क्रीन ഒന്ന് തക്കോ. മതി മതി. മതി മതി. സ്നിഗമമപഹായ മത്പ്രതിജ്ഞാമൃതമധികർത്തുമപ്ലുബ്ധതോ ധൃതരഥചരണോ ബ്രിയാചലത്കുർ हरिरिवहन्तुमिभं गदोत्तरीयः. हरे कृष्ण प्रभु जी. हरे कृष्ण. अलसलाम माता जी चलिए. हरे कृष्ण. हरे कृष्णा प्रभु जी. हाँ ओम चलिए. नमो भगवते वासुदेवाय. सम अधिकर्तुमप्लुदोरदस्ता धृतरथचरणोऽभयाचलगुर् हरि. लोवर हैंड മാറ്റണം പ്രഭുജി. ഹരിരിവഹന്തോമിഭം ഗദോത്തരീയ. ഹരിരിവഹന്തോമിഭം ഗദോത്ത अनुप्रति माता जी चलिए. हरे कृष्ण. अनम्यूट करो. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. स्वनिगममपहाय मत्प्रतिज्ञा मृतमधिकर्तुमवप्लुदोरतस्तः धृतरथचरणो प्रियाचलद्गुर् हरिरिवहन्तुमिभं गदोत्तरीयः. हरे कृष्ण प्रभु जी. हरे कृष्ण. वत्सलक्षा जी माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. स्वनिगममपहाय मत्प्रतिज्ञाम् अमृतमधिकर्तुमवप्लुतोरतस्तः धृतरथचरणोऽभयाचलद्गुर् हरिरिवहन्तुमिभं गदोत्तरीयः. हरे कृष्ण प्रभु जी. हरे कृष्ण. उषा माता जी. उषा के नारायण माता जी चलिए. हरे कृष्ण प्रभु जी. हरे कृष्ण. हरे कृष्ण. ओम नमो भगवते वासुदेवाय. सोऽनिगममपहाय मत्प्रतिज्ञामृतमधिकर्तुमवप्लुदोरदस्तः धृतरथचरणोऽभयाचलद्गुर्
ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. हरे कृष्ण। वसंत माता जी चलिए। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി. चलो। ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മതപ്രതിജ്ഞാ ഋതമധികത്തുമാപ്ലു രഥസ്ഥഃ ധൃതരഥചരണോ ഭയാചലദ്വേഗോർ ഹരിരിവ ഹന്തോമിഭം തതോത്തരീയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। अनिता माता जी चलिए। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ മൃതമധികർത്തുമ വപ്ലുദോരദസ്താം ധൃതരഥചരണോഭയാചല ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। शारदा जी नंबूदिरी माता जी। ഹരേ കൃഷ്ണ പ്രഭുജി. कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ മൃതമതിർക്കത്തുമവപ്ലുതോരദസ്തഃ ധൃതരഥചരണോഭയാചലിദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। भारती माता जी। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ അമൃതമധികത്തുമപ്ലുതോരഥസ്ഥഃ ധൃതരഥചരണൗ ദയാച്ഛവർഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ. हरे कृष्ण। श्यामाप्रति माता जी। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി. चलो। ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ മൃതമധികർത്തുമപ്ലുതോരഥസ്ഥാ ധൃതരഥചരണോഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ. हरे कृष्ण। कलसरावालिन माता जी। चलो। ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ മൃതമധികർത്തുമപ്ലുതോരഥസ്ഥഃ ധൃതരഥചരണോഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഹരേ കൃഷ്ണ. हरे कृष्ण। मणि माता जी। चलो। हरे कृष्ण। ഹരേ കൃഷ്ണ. ഹരേ चलो। കൃഷ്ണ പ്രഭുജി കേൾക്കാമോ? हाँ कल का चलो। ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ മൃതമധികത്തുമവപ്ലുതോരഥസ്ഥഃ ധൃതരഥചരണോ ഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। सिंधु सिक्का माता जी। चलो। हरे कृष्ण। ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞ വ്രതമധികർത്തുമവപ്ലുതോരഥസ്ഥാ ധൃതരഥചരണോഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। गीतासी माता जी। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി. चलिए करो। हरे कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാമൃതമധികർത്തുമവപ്ലുതോരഥസ്ഥഃ ധൃതരഥചരണോഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण। गीता टी माता जी। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
സുനിഗമമപഹായ മത്പ്രതിജ്ഞാ മൃദഗതി കർത്തുമവപ്ലുതോരഥസ്ഥാ ധൃതരഥചരണോഭ്യയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാ മുദമധികർത്തുമവപ്ലുതോ രഥസ്ഥാ ധൃതചരണം അഭ്യയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്വരി മാതാജി ചൊല്ലൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാം ചൊല്ലൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമ പപ്ലുതോരഥസ്ഥാ ധൃതരഥചരണോ ഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമപ്ലുതോ രഥസ്ഥഃ ധൃതചരണോഭ്യയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ. രതികാചാര്യ മാതാജി ചൊല്ലൂ. അത് ചൊല്ലിയില്ലേ? ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാ മൃതമധികർത്തുമപ്ലുതോ രഥസ്ഥഃ ധൃതരഥചരണോ ഭയാചലദ്ഗുർ ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ശ്ലോകത്തിന്റെ എന്റെ ആഗ്രഹം നിറവേറ്റാനായി ഭീഷ്മദേവൻ പറയുന്നു. എന്റെ ആഗ്രഹം നിറവേറ്റാനായി ഭഗവാൻ സ്വന്തം ശപഥം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്ത് ഉത്തരേയം നിലത്ത് വീണതുപോലും അറിയാതെ ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് യുദ്ധധർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടാണ് കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെട്ടത്. അതേസമയം ഒരു മിത്രം മറ്റൊരു മിത്രത്തോട് യുദ്ധം ചെയ്യുന്ന അതേ വിനോദ ആവേശവും ഉണ്ടായിരുന്നു. പിതൃസഹജമായ വാത്സല്യത്താൽ ഭീഷ്മദേവൻ അർജുനെ വധിക്കുവാൻ വൈമനസ്യം കാട്ടുന്നു എന്ന് ദുര്യോധനൻ ഭീഷ്മദേവനെ വിമർശിച്ചു. യുദ്ധനീതി അനുസരിച്ച് ഒരു ക്ഷത്രിയനും അപമാനം സഹിക്കുകയില്ല. ആകയാൽ അടുത്ത ദിവസം 5 പാണ്ഡവരെയും പ്രത്യേകം നിർമ്മിച്ച ആയുധം ഉപയോഗിച്ച് ഹനിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. ഇത് കേട്ട് ദുര്യോധനൻ സംതൃപ്തനാകുകയും അടുത്ത ദിവസം യുദ്ധത്തിൽ പ്രയോഗിക്കുവാനായി ശസ്ത്രങ്ങൾ തന്റെ കൈവശം വെക്കുകയും ചെയ്തു. തന്ത്രത്താൽ ദുര്യോധനന്റെ പക്കൽ നിന്നും ആ ശസ്ത്രങ്ങളെ, ഇപ്പൊ ശസ്ത്രം എന്ന് പറയുന്നത് ഇവിടെ അസ്ത്രത്തെയാണ്, അമ്പുകൾ, അസ്ത്രത്തെ അതിനെ ശസ്ത്രം എന്ന് പറയുന്നത്. ശസ്ത്രങ്ങളെ അർജുനൻ എടുത്തു കൊണ്ടുപോവുകയും ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്ത്രമാണെന്ന് ഭീഷ്മദേവൻ മനസ്സിലാക്കുകയും ചെയ്തു. ആയതിനാൽ അടുത്ത ദിവസം അർജുനനെ സംരക്ഷിക്കുവാൻ സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ ആയുധമെടുക്കേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം ഭഗവാന്റെ മിത്രമായ അർജുനൻ നിശ്ചയമായും വധിക്കപ്പെടുമെന്നും ഭീഷ്മദേവൻ ശപഥം ചെയ്തു. അടുത്ത ദിവസത്തെ യുദ്ധത്തിൽ ഭീഷ്മദേവൻ അത്യുഗ്രമായി യുദ്ധം ചെയ്യുകയും ശ്രീകൃഷ്ണനെയും അർജുനെയും വിഷമസന്ധിയിലാക്കുകയും ചെയ്തു. അർജുനൻ മിക്കവാറും പരാജയത്തിന്റെ വക്കോളമെത്തി. താമസം വിന അർജുനൻ വധിക്കപ്പെടുമെന്ന അവസ്ഥ എത്തിച്ചേർന്നു. ആ സന്ദർഭത്തിൽ സ്വന്തം ശബ്ദത്തെക്കാൾ അതീവ പ്രധാനമായ
ഭീഷ്മരുടെ ശബ്ദം കാത്തുരക്ഷിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ സ്വഭക്തനെ പ്രീതിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. ബാഹ്യദൃഷ്ടിയ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ശബ്ദത്തെ അതിലംഘിച്ചു. കുരുക്ഷേത്ര യുദ്ധാരംഭത്തിനു മുമ്പ് താൻ നിരായുധനായി നിലകൊള്ളുമെന്നും തന്റെ ശക്തി ഇരുപക്ഷത്തിനു വേണ്ടിയും ഉപയോഗിക്കുകയില്ലെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ശപഥം ചെയ്തിരുന്നു. എന്നാൽ അർജുനനെ സംരക്ഷിക്കുവാനായി ശ്രീകൃഷ്ണ ഭഗവാൻ രഥത്തിൽ നിന്നിറങ്ങുകയും കോപാവേശത്തോടെ രഥചക്രം കയ്യിലേന്തി ഭീഷ്മദേവന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം നിലത്ത് വീണെങ്കിലും കോപാകുലനായ അദ്ദേഹം അതൊന്നും ശ്രദ്ധിച്ചില്ല. തന്റെ പ്രിയപ്പെട്ട ഭഗവാനാൽ കൊല്ലപ്പെടുന്നതിനായി ഭീഷ്മദേവൻ ഉടൻ തന്നെ ആയുധം നിലത്ത് വെച്ച് നിലകൊണ്ടു. ആ നിമിഷം തന്നെ ആ ദിവസത്തെ യുദ്ധം അവസാനിക്കുകയും അപ്രകാരം അർജുനൻ രക്ഷിക്കപ്പെടുകയും ചെയ്തു. നിശ്ചയമായും അർജുനൻ ഹനിക്കപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. എന്തെന്നാൽ രഥം നയിച്ചിരുന്നത് സ്വയം ഭഗവാനായിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണൻ സ്വന്തം മിത്രത്തെ രക്ഷിക്കുവാനായി ഏതെങ്കിലും ആയുധം എടുക്കുന്നത് ദർശിക്കുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ആയതിനാലാണ് അർജുനന്റെ മരണം ആസന്നമായി എന്ന വിധത്തിലുള്ള ഒരു സ്ഥിതി ഭീഷ്മർ സ്വയം സൃഷ്ടിച്ചത്. തന്റെ പ്രതിജ്ഞയെ പോലും തൃണവൽഗണിച്ച് ഭീഷ്മരുടെ പ്രതിജ്ഞ നിറവേറ്റപ്പെടാൻ വേണ്ടി മാത്രമായിരുന്നു കാരുണ്യമൂർത്തിയായ ഭഗവാൻ രഥചക്രം കയ്യിലെടുത്ത് ഭീഷ്മർക്കു നേരെ പാഞ്ഞത്. പ്രഭുപാദ് കീ ജയ്. അടുത്തൊരു ശ്ലോകം കൂടി അതിന്റെ പ്രവർത്തനം നോക്കാം. ശിതവിശിഗഹദോ വിശീർണദംശ ശതജ പരിപ്ലുത ആദദായിനോ മേ പ്രസഭവം വിവിസസാരമദ്വദാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ. മോക്ഷദായകനായ ബ്രഹ്മദിയോത പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ പരമ ആത്യന്തിക പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്ന ഭിന്നമാവുകയും മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തപൂരിതമാവുകയും ചെയ്തു. ഭാവാർത്ഥമേ സിഭക്തിദാന സ്വാമി ശ്രീല പ്രഭുപാദ്. രണാങ്കണത്തിൽ ഭീഷ്മദേവനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള പെരുമാറ്റം രസകരമാകുന്നു. എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അർജുനനോട് പക്ഷപാതപരവും അതേസമയം ഭീഷ്മദേവനോട് ശത്രുതാപരവുമായി തോന്നിപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവയൊക്കെ മഹാഭഗവത് ഭക്തനായ ഭീഷ്മദേവനോടുള്ള സവിശേഷമായ പ്രീതി പ്രകടിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ശത്രുതാഭാവത്തോടെയും ഭഗവാനെ സംപ്രീതനാക്കുവാൻ ഒരു ഭക്തന് സാധ്യമാകുമെന്ന് അത്തരം പെരുമാറ്റത്തിന്റെ അഥവാ ബന്ധത്തിന്റെ അമ്പരപ്പിക്കുന്ന അർത്ഥം. ഭഗവാൻ നിരപേക്ഷനാകിയാൽ ഒരു ശത്രുവിന്റെ പ്രവൃത്തിയായ ആക്രമണത്തിലൂടെ പോലും ഭഗവാന് തന്റെ ശുദ്ധഭക്തനിൽ നിന്നുള്ള സേവനം സ്വീകരിക്കുവാൻ കഴിയുന്നു. ഭഗവാന് ശത്രുക്കൾ ആരും ഇല്ലെന്ന് മാത്രമല്ല, ശത്രുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവർക്ക് പോലും അദ്ദേഹത്തിന് ഹാനി വരുത്തുക സാധ്യമല്ല. എന്തെന്നാൽ അദ്ദേഹം അജിതൻ അഥവാ അപരാജിതനാകുന്നു. എങ്കിലും ആരും ഭഗവാനേക്കാൾ ഉന്നതരല്ലെങ്കിലും ഉയർന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ഭക്തൻ ഭഗവാനെ നിയന്ത്രിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുമ്പോൾ അദ്ദേഹം അത് ആസ്വദിക്കുന്നു. ഇവയൊക്കെ ഭഗവാനും ഭഗവത് ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയ പാരസ്പര്യ ബന്ധമാറ്റമാകും. ശുദ്ധ ഭക്തിയുത സേവനത്തെ സംബന്ധിച്ച് യാതൊരു ജ്ഞാനവും ഇല്ലാത്ത ഒരാൾക്ക് അപ്രകാരമുള്ള പെരുമാറ്റത്തിന്റെ രഹസ്യം മനസ്സിലാക്കുക സാധ്യമല്ല. വിരോചിതനായ യുൽസുവിന്റെ ഭാഗമാണ് ഭീഷ്മദേവൻ അഭിനയിക്കുന്നത്. മാത്രവുമല്ല, സാമാന്യ നേത്രങ്ങൾക്ക് ഭഗവാന്റെ ശരീരം മുറിവേൽപ്പിക്കപ്പെടുന്നു എന്ന് തോന്നിപ്പിക്കാനായി ഭഗവാന്റെ ശരീരത്തിൽ മുറിവേൽപ്പിക്കപ്പെട്ടതും മനഃപൂർവ്വമായിരുന്നു. യഥാർത്ഥത്തിൽ ഇവയൊക്കെ അഭക്തരെ സംഭ്രാന്തരാക്കുന്നതാകുന്നു. സർവം ആത്മീയമായ ശരീരത്തെ ക്ഷതമേൽപ്പിക്കുവാൻ സാധ്യമല്ല. മാത്രവുമല്ല, ഭക്തൻ ഭഗവാന്റെ ശത്രുവായിരിക്കുകയും സാധ്യമല്ല തന്നെ. അല്ലെങ്കിൽ ഭീഷ്മദേവൻ അതേ ഭഗവാനെ തന്റെ ജീവിതത്തിന്റെ പരമപ്രാപ്യസ്ഥാനമായി ലഭിക്കുവാൻ ആഗ്രഹിക്കില്ലായിരുന്നു. ഭീഷ്മദേവൻ ഭഗവാന്റെ ശത്രുവായിരുന്നുവെങ്കിൽ നിന്നിടത്തു നിന്നും ഒട്ടും അനങ്ങാതെ തന്നെ അദ്ദേഹത്തെ വധിക്കുവാൻ ഭഗവാന് കഴിയുമായിരുന്നു. രക്തത്താൽ അഭിഷിക്തനായി മുറിവുകളോടെ ഭീഷ്മദേവന്റെ മുന്നിൽ വരേണ്ട യാതൊരു ആവശ്യവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ശുദ്ധ ഭക്തനാൽ സൃഷ്ടിക്കപ്പെട്ട മുറിവുകളിലൂടെ അലങ്കരിക്കപ്പെട്ട അതീന്ദ്രിയ ശരീരത്തോടെ യോദ്ധാവായ ഭക്തന് ദർശനം നൽകുവാനാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാനും സേവകനും തമ്മിലുള്ള അതീന്ദ്രിയ രസം അന്യോന്യം കൈമാറുന്ന മാർഗമാണ്.
അത്തരമുള്ള പരസ്പര കൈമാറ്റത്തിൽ ഭഗവാനും ഭക്തനും അവരവരുടേതായ സ്ഥാനങ്ങളിൽ ശ്ലാഘിക്കും. ഭീഷ്മദേവന് നേരെ ഭഗവാൻ പാഞ്ഞപ്പോൾ അർജുനൻ തടഞ്ഞത് ഭഗവാനിൽ അത്യന്തം ദേഷ്യമുണ്ടാക്കിയെങ്കിലും അതൊന്നും വകവെക്കാതെ ഒരു കാമിയുടെ അടുത്തേക്ക് ചൊല്ലുന്നത് പോലെ ഭീഷ്മദേവന് നേരെ അദ്ദേഹം കുതിച്ചു. സ്പഷ്ടമായി ഭഗവാന്റെ തീരുമാനം ഭീഷ്മദേവനെ വധിക്കുകയായിരുന്നു. എന്നാൽ പരമാർത്ഥത്തിൽ ഭഗവാന്റെ മഹാഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനായിരുന്നു ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാൻ എല്ലാ ബദ്ധാത്മാക്കളുടെയും രക്ഷകനാകുന്നു. നിർവ്യക്തികവാദികൾ അദ്ദേഹത്തിൽ നിന്നും മോശം കാംക്ഷിക്കുന്നു. അങ്ങനെ അവരുടെ കാംക്ഷിക്കനുസരിച്ച് ഉള്ള മോശം ഭഗവാൻ സദാ അവർക്ക് പ്രദാനം ചെയ്തു. എന്നാൽ ഇവിടെ ഭീഷ്മദേവൻ ഭഗവാനെ അദ്ദേഹത്തിന്റെ വ്യക്തിഗത ലക്ഷണങ്ങളോട് ദർശിക്കുവാൻ അഭിലഷിച്ചു. ഈ തൃഷ്ണ എല്ലാ ശുദ്ധ ഭക്തരിലും ഉണ്ടാവും. അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ വിജയരഥ കുടുംബാത്തദോത്രേ ഹൃദയരശ്മിനിതശ്രിയേഷണീയേ ഭഗവതിരധിരസ്തു മേ മുമുർഷു യമിഹ നിരീശ്യ ഹദാഗദാ സ്വരൂപം. മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യോത്ത പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കൈയിൽ കടിഞ്ഞാണും ഏന്തി എല്ലാ തരത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. അതീന്ദ്രിയ പ്രേമയുധ സേവനത്താൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കിയാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ ഹൃദയാന്തർഭാഗത്ത് ഭഗവത് സാന്നിധ്യം ദർശിക്കുന്നു. അത്തരമൊരു ശുദ്ധ ഭക്തന് ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കുവാൻ സാധ്യമല്ല. അത്തരമൊരു അവസ്ഥയെ സമാധി എന്ന് വിശേഷിപ്പിക്കും. മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് പരമാത്മാവിൽ ഏകാഗ്രമാക്കാൻ യോഗി പരിശ്രമിക്കും. അപ്രകാരം പരമമായ സമാധിയിൽ എത്തിച്ചു ഭഗവാന്റെ വ്യക്തി സ്വരൂപത്തോടൊപ്പം അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ നാമം, കീർത്തി, ലീലകൾ തുടങ്ങിയവ നിരന്തര ഭഗവത് സ്മരണയിലൂടെ ഒരു ഭക്തൻ അനായാസേന സമാധിയിൽ എത്തിച്ചേരും. ആകയാൽ ദിവ്യയോഗിയുടെ ഏകാഗ്രതയും ഭക്തന്റെ ഏകാഗ്രതയും ഒരേ തലത്തിലുള്ളതല്ല. യോഗിയുടെ ഏകാഗ്രത ഈ യാന്ത്രികവും അതേസമയം ശുദ്ധ ഭക്തന്റേത് ശുദ്ധ പ്രേമത്താലും സ്വതസ്ഫൂർത്തമായ അഭിനിവേശത്താലും സ്വാഭാവികവുമാകുന്നു. ഭീഷ്മദേവൻ ഒരു ശുദ്ധ ഭക്തനായിരുന്നു. അപ്രകാരം സൈന്യാധിപൻ എന്ന നിലയിൽ അദ്ദേഹം സദാ യുദ്ധഭൂമിയിലെ ഭഗവാന്റെ പാർത്ഥസാരഥി ഭാവം സ്മരിച്ചിരുന്നു. ആകയാൽ പാർത്ഥസാരഥിയുടെ ഭാവത്തിലുള്ള ഭഗവാന്റെ ലീലകളും അനശ്വരമാകുന്നു. ഭഗവാന്റെ ലീലകൾ കംസന്റെ തടവറയിലെ ഭഗവാന്റെ ജനനം മുതൽ അന്ത്യലീലയായ മൗശല ലീല വരെയുള്ള ഘടികാരത്തിലെ സൂചി ഒരു ബിന്ദുവിൽ നിന്നും മറ്റൊന്നിലേക്ക് എന്ന പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി എല്ലാ ലോകങ്ങളിലും സംഭവിക്കുന്നുവെന്ന് മാത്രമല്ല, അപ്രകാരമുള്ള എല്ലാ ലീലകളിലും ഭീഷ്മരെയും അർജുനനെയും പോലുള്ള അദ്ദേഹത്തിന്റെ സഹചരന്മാർ സ്ഥിരമായ ശാശ്വത പങ്കാളികളുമാകുന്നു. ആകയാൽ അർജുനന് പോലും ദർശിക്കുവാൻ സാധ്യമാകാത്ത ഭഗവാന്റെ സുന്ദരഭാവമായ പാർത്ഥസാരഥി രൂപം ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. അർജുനൻ നയനമനോഹരമായ പാർത്ഥസാരഥി രൂപത്തിന് പിറകെയും അതേസമയം ഭീഷ്മദേവൻ പാർത്ഥസാരഥിക്ക് നേരെ മുമ്പിലുമായിരുന്നു. ഭഗവാന്റെ സൈനിക ഭാവത്തെ സംബന്ധിച്ചിടത്തോളം അർജുനനേക്കാൾ ഉപരിയായ മാധുര്യത്തോടെ ഭീഷ്മദേവൻ ഇതിനെ വീക്ഷിച്ചു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ എല്ലാ യോദ്ധാക്കളും വ്യക്തികളും മരണാനന്തരം അവരുടേതായ യഥാർത്ഥ ആത്മീയ സ്വരൂപം പ്രാപ്തമാക്കി. എന്തെന്നാൽ ആ സന്ദർഭത്തിൽ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ അവർക്കൊക്കെ ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാൻ സാധ്യമായി. പരിണാമിക ആവർത്തന ചക്രത്തിൽ ചാക്രികമാകുന്ന ജലജീവികൾ മുതൽ ബ്രഹ്മാവിന്റെ രൂപം വരെയുള്ള ബദ്ധാത്മാക്കളെയെല്ലാം തന്നെ മായാരൂപത്തിൽ സ്വകർമ്മങ്ങൾക്കനുസൃതമായി ഭൗതിക പ്രകൃതിയാൽ സമ്മാനിക്കപ്പെടുന്ന ഭൗതിക രൂപമാകുന്നു. ബദ്ധാത്മാക്കളുടെ ഭൗതിക രൂപങ്ങളെല്ലാം തന്നെ ബാഹ്യമായ ആവരണ വേഷമാകുന്നു. മാത്രമല്ല, ഇപ്പോൾ ബദ്ധാത്മാവ് ഭൗതികതയുടെ ബന്ധനത്തിൽ നിന്നും മോചിതനാകുമ്പോൾ എപ്പോൾ ബദ്ധാത്മാവ് ഭൗതിക ശക്തിയുടെ ബന്ധനത്തിൽ നിന്നും മോചിതനാകുന്നുവോ
അപ്പോൾ അവൻ തന്റെ യഥാർത്ഥ രൂപം പ്രാപ്തമാക്കും. നിർവ്യക്തികവാദികൾ ഭഗവാന്റെ നിർവ്യക്തിക സ്വരൂപ തേജസ്സിൽ വിലയം പ്രാപിക്കുവാൻ ഇച്ഛിക്കും. എന്നാൽ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസ്ഫുലിംഗങ്ങൾക്ക് അവ ഒരു വിധത്തിലും ഹിതകരമല്ല. ആകയാൽ നിർവ്യക്തികവാദികൾ വീണ്ടും മതപ്പതിക്കുകയും മിഥ്യയായ അഥവാ മായയായ ഭൗതിക രൂപങ്ങൾ ആർജിക്കുകയും ചെയ്തു. ഭഗവാന് സദൃശ്യമായ ഇരുഭുജങ്ങളോടോ അല്ലെങ്കിൽ ചതുർഭുജങ്ങളോടോ കൂടിയ ആത്മീയ രൂപങ്ങൾ വൈകുണ്ഠത്തിലെയോ ഗോലോകത്തിലെയോ ഭക്തർക്ക് അവരുടെ ആത്മാവിന്റെ യഥാർത്ഥ നൈസർഗിക ഗുണത്തിനെയും അനുസൃതമായി പ്രാപ്തമാകുന്നു. 100% ആത്മീയമായ ഈ രൂപം ജീവാത്മാക്കളുടെ സ്വരൂപമാകുന്നു. അപ്രകാരം കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്ത ഇരുപക്ഷത്തെയും എല്ലാ ജീവാത്മാക്കളും ഭീഷ്മദേവൻ സ്ഥിരീകരിച്ചതുപോലെ അവരുടെ സ്വരൂപത്തെ ആർജിച്ചു. അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരോട് മാത്രം ദയുള്ളവനായിരുന്നില്ല, അദ്ദേഹം മറുപക്ഷത്തുള്ളവരോടും അതീവ കൃപയുള്ളവനായിരുന്നു. തന്നിമിത്തം അവർക്കെല്ലാവർക്കും അതേ ഫലം പ്രാപ്തമായി. ഏതു സാഹചര്യത്തിലും ഭീഷ്മദേവന്റെ പദവി ഭഗവാന്റെ സഹചാരി എന്ന് ഭദ്രമെങ്കിലും ഭീഷ്മദേവനും അതേ സുഖരത ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും അതായിരുന്നു. പരമദിവ്യത്വ പുരുഷനെ അന്തരംഗസ്ഥനായും ബഹിരംഗസ്ഥമായും ദർശിച്ച് മൃത്യു വരിക്കുന്ന ഒരാൾ ജീവിതത്തിന്റെ പരിപൂർണതയായ സ്വരൂപത്തെ പ്രാപ്തമാക്കുന്നു എന്നതാകുന്നു ദണ്ഡനിർണയം. പ്രഭുപാദ കീ ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാര ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ഗുരു മഹാരാജ് ഗുരു പ്രഭാതേ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ ഒരു ശ്ലോകത്തില് 37ാമത്തെ ശ്ലോകത്തില് ഭീഷ്മപിതാമഹൻ എന്താ പറയുന്നത്? ഭഗവാൻ എന്റെ ആഗ്രഹം നടപ്പിലാക്കാനായിട്ട്, എന്റെ പ്രതിജ്ഞ നിറവേറ്റാനായിട്ട് ഭഗവാന്റെ പ്രതിജ്ഞ ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. എന്റെ ആഗ്രഹം നിറവേറ്റാനായി ഭഗവാൻ സ്വന്തം ശബ്ദം വരുത്തിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ഉത്തരീയം നിലത്ത് വീണത് പോലും അറിയാതെ ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. യഥാർത്ഥത്തില് പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു അല്ലെ. യഥാർത്ഥത്തില് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഭീഷ്മദേവൻ അല്ലെ. ഭീഷ്മദേവനെ അനുഗ്രഹിക്കുവാനായിട്ടാണ് ഭഗവാൻ അടുത്തേക്ക് പോകുന്നത്, അല്ലാതെ കോപം കൊണ്ട് അദ്ദേഹത്തെ വധിക്കുവാനല്ല. വധിക്കുവാനാണെങ്കിൽ അവിടെ രഥത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ വധിക്കാം അല്ലെ. അപ്പോ അതൊരു മനോഹരമായിട്ടുള്ള പിക്ചർ ഉണ്ട്. ഭഗവാന്റെ ചക്രം എടുത്തിട്ട് പായുന്നു അല്ലെ. ഉത്തരിയൊക്കെ നിലത്ത് ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് ആചാര്യന്മാർ പറയുന്നു ഭൂമിദേവി ഭഗവാന്റെ ഉത്തരയും പിടിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോ യഥാർത്ഥത്തില് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഭീഷ്മപിതാമഹൻ. അപ്പൊ ഭീഷ്മപിതാമഹൻ തന്നെ പറയുന്നു എന്റെ പ്രാർത്ഥന, എന്റെ വാക്കുകൾ സത്യമാണ്. ഭീഷ്മപിതാമഹന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട്, ഭീഷ്മപിതാമഹന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് ഭഗവാന്റെ ശബ്ദം ഇല്ലാതാക്കിയത് അല്ലെ. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുന്നേ പറഞ്ഞിരുന്നു, ഞാൻ ആരുടെ ഭാഗത്തും ചേരില്ല, ഞാൻ ഒരിക്കലും ആയുധമെടുക്കില്ല അല്ലെ. എങ്കിലും ഇവിടെ ഭഗവാന്റെ ശുദ്ധഭക്തൻ ആഗ്രഹിച്ചു ഭഗവാൻ ആയുധമെടുക്കണം. അപ്പോൾ ഭഗവാൻ ആയുധം അല്ലെ. നമ്മൾ ഈ നിലയിൽ ലീലയെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ
പ്ലാനുകളാണെന്ന് ഭീഷ്മപിതാമഹൻ മനസ്സിലായി അല്ലെ. 5 അസ്ത്രങ്ങൾ മാറ്റി. ദുര്യോധനൻ ഭീഷ്മപിതാമഹനെ അപമാനിക്കുന്ന തരത്തിൽ പല വാക്കുകളും ഉപയോഗിക്കുകയും പാണ്ഡവരെ നിങ്ങൾക്ക് വധിക്കുവാൻ സാധിക്കാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് പാണ്ഡവരോടാണ് കൂറ്, അതുകൊണ്ടാണ് നിങ്ങൾ അവരെ വധിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുന്ന തരത്തില് സംസാരിക്കണ്ട അല്ലെ. ദുര്യോധനൻ അങ്ങനെയാണ് ആരോടും അങ്ങനെ അല്ലെ. നേരത്തെ നമ്മൾ വിതുരരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു അല്ലെ. വിതുരരൊക്കെ അത് കേട്ടിട്ടാണ് കൊട്ടാരം ഉപേക്ഷിച്ചത്. ആരാണോ തനിക്കെതിരെ പറയുന്നത് അല്ലെങ്കിൽ പാണ്ഡവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് അവരെയൊക്കെ ദുര്യോധനന് ഇഷ്ടം. വിതുരര് ധർമ്മത്തിന്റെ വർഷത്താണ് അല്ലെ. ധർമ്മരാജൻ തന്നെയാണ് വിതുരരായിട്ട് വന്നത്. അപ്പോ ഇവരുടെ അധർമ്മത്തിനെ പറ്റി ഒക്കെ പറയുമ്പോൾ വിതുരരെയും വിമർശിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഭീഷ്മ പിതാമഹനെ എല്ലാവരും പാണ്ഡവരും കൗരവരും ഒക്കെ ബഹുമാനിക്കുന്നതാണ്. എന്നാൽ ദുര്യോധന ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വധിക്കുവാൻ സാധിക്കാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് കൂറ് മുഴുവൻ പാണ്ഡവരോടാണ് ഇപ്പോഴും, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഭാഗത്ത് പറയുന്നു, ഒരു ക്ഷത്രിയന് അപമാനം സഹിക്കുവാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഭീഷ്മ പിതാമഹൻ ശപഥമെടുത്തു, ഞാൻ നാളെ ഈ ഒരു 5 അസ്ത്രങ്ങൾ കൊണ്ട് പാണ്ഡവരെ വധിക്കും എന്ന് പറയുകയുണ്ടായി. 5 അസ്ത്രങ്ങൾ മാറ്റി വെക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത് ദുര്യോധനൻ ഭീഷ്മ പിതാമഹന് എന്നിട്ടും വിശ്വാസം ഇല്ല. എന്താണ് ഇങ്ങനെ പറഞ്ഞ് എന്നെ പറ്റിക്കാൻ വേണ്ടി ആയതാണെങ്കിലോ അല്ലെ, അതുകൊണ്ട് ആ അസ്ത്രങ്ങൾ എന്റെ കയ്യിൽ തന്നെ തരൂ എന്ന് പറഞ്ഞിട്ട് ദുര്യോധനൻ അത് വാങ്ങിച്ചു വെക്കുകയും സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു അല്ലെ. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം അല്ലെ. എന്നാൽ ഭഗവാൻ ഈ 5 അസ്ത്രങ്ങൾ വാങ്ങിക്കുവാനായിട്ട് അർജുനനെ എവിടേക്ക് പറഞ്ഞയക്കും. അർജുനൻ അത് കൈക്കലാക്കുകയും ചെയ്യും. ഇതറിഞ്ഞ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, ഓ കൃഷ്ണ, നിന്റെ ലീലകളാണിത് അല്ലെ, നിന്റെ കളികളാണ്. എന്നെങ്കിൽ ഞാൻ ഇതാ ശബ്ദം ചെയ്യുന്നു, ഞാൻ ഒന്നുകിൽ അർജുനനെ വധിക്കും. അർജുനനെ വധിക്കാതിരിക്കണമെങ്കിൽ ഭഗവാനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ഭക്തന്മാരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുന്നു. നിജഭൃത്യ ഭാഷിതം ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിൽ പറയുന്നു, ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് നരസിംഹ ഭഗവാനാണ്. സത്യം വിദാതും നിജഭൃത്യ ഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു കിലേഷു ചാതി അദൃശ്യതത്യത്ഭുതരൂപമദ്വഹാം സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. സത്യം വിദാതും നിജഭൃത്യ ഭാഷിതം, ഭക്തന്റെ വാക്കുകള് സത്യമാക്കുവാനായിട്ട്. ഹിരണ്യകശിപു തൂണിൽ കാണിച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി അല്ലെ, പ്രഹ്ലാദ, നീ ആരാധിക്കുന്ന നാരായണൻ ഈ തൂണിലുണ്ടോ അല്ലെ. ഹിരണ്യകശിപുവിനെ അറിയാം, ഈ കൊട്ടാരമൊക്കെ കെട്ടിയിട്ടുള്ള ഹിരണ്യകശിപു ഒരിക്കലും ഈ പില്ലറിന്റെ ഉള്ളിൽ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലെ. എന്നാൽ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, എല്ലാ തൂണിലും തുരുമ്പിലും എല്ലാറ്റിലും എന്റെ നാരായണനുണ്ട്, ഈ തൂണിലും നാരായണനുണ്ട് അല്ലെ. അതിലും കാണാൻ സാധിച്ചു പ്രഹ്ലാദ് മഹാരാജാവിന് ഭഗവാനെ. ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ ആ തൂണിൽ നിന്നും അവതരിക്കും. വേറൊരു അവതാരങ്ങളും ഇങ്ങനെ വന്നിട്ടില്ല. നരസിംഹ ഭഗവാൻ സത്യയുഗത്തിൽ മാത്രമല്ല ഇപ്പോഴും ലീലകൾ ചെയ്യുന്നു എന്ന് പറയും. ഒരു രാജാവ്, അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു ക്ലാസ്സിൽ പറയാം. ഒരു രാജാവിന്റെ അടുക്ക ഒരു വൈഷ്ണവൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജാവിന്റെ അടുക്ക് പോകും. ആ രാജാവിന്റെ അടുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ ആ രാജാവ് ശിവഭക്തനായിരുന്നു. അദ്ദേഹം ശിവനെ പൂജിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് പ്രായമൊക്കെ അദ്ദേഹം പറഞ്ഞു, ഈ വൈഷ്ണവനോട് പറഞ്ഞു, നീ ശിവനെ പൂജിക്കണം എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വൈഷ്ണവനാണ്, അതുകൊണ്ട് ഞാൻ വിഷ്ണുവിനെ കൃഷ്ണനെയൊക്കെ ആരാധിക്കുകയുള്ളൂ എന്ന് രാജാവാണ് പറയുന്നത് അല്ലെ. അവസാനം രാജാവ് വാളെടുത്തു, നീ ഒന്നുകിൽ ആരാധിക്കണം, അല്ലെ നിന്നെ ഞാനിപ്പോൾ വധിക്കും. അവസാനം ആരാധിക്കുവാനാണ് അദ്ദേഹം കുറെ എന്താ പറയാ കൂള ഇലയൊക്കെ കൊണ്ടുവച്ചിരുന്നു. അതൊക്കെ എടുത്തുകൊണ്ട് ശിവലിംഗത്തിന്റെ മുകളിൽ ഇരുന്നിട്ട് നരസിംഹ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഓം നരസിംഹായ നമഃ എന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് നരസിംഹ ഭഗവാനെയാണ് പൂജിച്ചത്. എന്താണ് നരസിംഹ ഭഗവാനെ എപ്പോഴും ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നത് അല്ലെ. ആ ശിവലിംഗത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട്
കണ്ണുകൾ അടച്ചുകൊണ്ട് നരസിംഹ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പൂജകൾ ചെയ്യിക്കുന്നത്. ആ പൂജകൾ കഴിഞ്ഞ ഉടനെ ആ ശിവലിംഗം പിളർന്നുകൊണ്ട് അതിൽ നിന്ന് നരസിംഹ ഭഗവാൻ അവതരിക്കുകയുണ്ടായി. രാജാവ് ഒക്കെ ഭയപ്പെട്ടു. അവസാനം രാജാവ് ക്ഷമ പറയുകയുണ്ടായി, ക്ഷമ ചോദിക്കുകയുണ്ടായി. പലപ്പോഴും പല ലീലകളിലൊക്കെ നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമത്തിലൊക്കെ അല്ലെ, ചാന്ദകാസി മൃദംഗം പൊട്ടിച്ചപ്പോഴൊക്കെ അവിടെ നരസിംഹ ഭഗവാൻ വെച്ചല്ലേ. അപ്പൊ ഭക്തിയിലെ തടസ്സങ്ങളൊക്കെ മാറ്റാൻ ഭക്തന്മാരെ സംരക്ഷിക്കുക. ഇവിടെ പറഞ്ഞു തരുന്നത് ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുക എന്നുള്ളതാണ് ഭഗവാനെ പ്രിയപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭീഷ്മപിതാമന്റെ വാക്കുകൾ സത്യമാക്കണമായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ രഥത്തിന്റെ ചക്രം എടുത്തു എന്ന് പ്രഭുപാദർ പറയുന്നു. ഭഗവാന് വേണമെങ്കിൽ ആ രഥത്തിൽ നിന്നുകൊണ്ട് തന്നെ ആയുധങ്ങൾ അയച്ചുകൊണ്ട് വധിക്കാം അല്ലെ. ഭഗവാൻ സുദർശന ചക്രം അയച്ചിട്ടാണ് പലരെയും വധിച്ചിട്ട്. വേണമെങ്കിൽ ഭഗവാൻ ഉടനെ സുദർശന ചക്രം എടുത്തുകൊണ്ട് വധിക്കാം അല്ലെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്ത്രം ഉപയോഗിച്ചുകൊണ്ടോ എങ്ങനെ വേണമെങ്കിലും ഭഗവാനെ വധിക്കുവാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാൻ ഇവിടെ ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് പാഞ്ഞു വരേണ്ടെന്നോ ആവശ്യമില്ല അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിലുള്ള ആ ലീലകള് അത് സാധാരണ വ്യക്തികൾക്ക് മനസ്സിലാവില്ല എന്ന്. ഭഗവാൻ യഥാർത്ഥത്തിൽ ഭീഷ്മപിതാമഹനെ അനുഗ്രഹിക്കുവാനായിട്ടാണ് അടുത്തേക്ക് പോയിട്ടുള്ളത് എന്ന് പറയും. അതുപോലെ തന്നെ രഥത്തിന്റെ ചക്രം എടുത്തിട്ടുള്ളത് ഭീഷ്മപിതാമഹനോടുള്ള കോപം കൊണ്ടല്ല, ഭീഷ്മപിതാമഹന്റെ വാക്കുകൾ സത്യമാക്കുവാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ അങ്ങനെയാണ് അല്ലെ. ഭഗവാനെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് എപ്പോഴും തയ്യാറാണ് ഭഗവാൻ. നമുക്കറിയാം സാക്ഷി ഗോപാൽ അല്ലെ, വൃന്ദാവനത്തിൽ നിന്നും ജഗന്നാഥപുരിയിലേക്ക് നടന്നു പോയിട്ട് സാക്ഷി പറയുകയുണ്ടായി ഭഗവാൻ സാക്ഷി ഗോപാലായിട്ട്. അപ്പോ ഭക്തന്മാരുമായിട്ട് ഭഗവാനെ പ്രത്യേകമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോ ആ ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സഫലമാക്കി കൊടുക്കുന്ന, അവരുടെ വാക്കുകൾ സത്യമാക്കി കൊടുക്കുന്നു. സ്വന്തം ശബ്ദത്തെക്കാൾ അതീവ പ്രധാനമായ ഭീഷ്മരുടെ ശബ്ദം കാത്തുരക്ഷിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ സ്വഭക്തനെ പ്രീതിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. ബാഹ്യദൃഷ്ട്യാ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ശബ്ദത്തെ അതിലംഘിച്ചു. കുരുക്ഷേത്ര യുദ്ധ ആരംഭത്തിന് മുമ്പ് താൻ നിരായുധനായി നിലകൊള്ളുമെന്ന് തന്റെ ശക്തി ഇരുപക്ഷത്തിനു വേണ്ടിയും ഉപയോഗിക്കില്ലെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ശപഥം ചെയ്തിരുന്നാൽ അർജുനെ സംരക്ഷിക്കുവാനായി ശ്രീകൃഷ്ണ ഭഗവാൻ രഥത്തിൽ നിന്നിറങ്ങുകയും കോപാവേശത്തോടെ രഥചക്രം കയ്യിലെത്തി ഭീഷ്മദേവന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരീയം നിലത്ത് വീണെങ്കിലും കോപാകുലനായി അദ്ദേഹം അതൊന്നും ശ്രദ്ധിച്ചില്ല. തന്റെ പ്രിയപ്പെട്ട ഭഗവാനാൽ കൊല്ലപ്പെടുന്നതായി ഭീഷ്മദേവനോടും തന്നെ ആയുധം നിലത്ത് വെച്ച് നിലകൊണ്ടു. ആ നിമിഷം തന്നെ അന്നത്തെ ദിവസത്തെ യുദ്ധം അവസാനിക്കുക. അപ്രകാരം അർജുനൻ രക്ഷിക്കപ്പെടുകയും. നിശ്ചയമായും അർജുനന് ഹനിക്കപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. എന്തെന്നാൽ രഥം നയിച്ചിരുന്നത് സ്വയം ഭഗവാനായിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണൻ സ്വന്തം മിത്രത്തെ രക്ഷിക്കുവാനായി ഏതെങ്കിലും ആയുധം എടുക്കുന്നത് ദർശിക്കുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ആയതിനാലാണ് അർജുനന്റെ മരണം ആസന്നമായി എന്ന വിധത്തിലുള്ള ഒരു സ്ഥിതി ഭീഷ്മർ സ്വയം സൃഷ്ടിച്ചത്. തന്റെ പ്രതിജ്ഞയെ പോലും തൃണവൽക്കരിച്ച് ഭീഷ്മരുടെ പ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടി മാത്രമായിരുന്നു കാരുണ്യമൂർത്തിയായ ഭഗവാൻ രഥചക്രം കയ്യിലെടുത്ത് ഭീഷ്മർക്കു നേരെ പാഞ്ഞെടുത്തത്. ഭഗവാൻ ആരുടെയും പക്ഷം ചേരില്ല എന്ന് പറഞ്ഞല്ലേ, ആരുടെ നേരെ യുദ്ധം ചെയ്യില്ല. എന്നാൽ പാണ്ഡവർക്ക് വേണ്ടി എല്ലാ ഉപദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഓരോരാളെയും എങ്ങനെ എങ്ങനെ വധിക്കണം ഇതൊക്കെ ഭഗവാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ. രഥത്തിനെ നിയന്ത്രിച്ചിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. ആ കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചതിന് ശേഷം എന്ന് പറയുന്നു, ദ്രോണരും ഭീഷ്മരും മറ്റുള്ള മഹാരഥന്മാരൊക്കെ അയച്ചിട്ടുള്ള അസ്ത്രങ്ങൾ കൊണ്ട് ആ രഥം പൊട്ടിച്ചിതറേണ്ടതായിരുന്നു നേരത്തെ തന്നെ. എന്നാൽ ഭഗവാൻ പാർത്ഥസാരഥിയായി അതിലുള്ളത് കൊണ്ട്, ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ട് ആ രഥത്തിന് ഒന്നും തന്നെ സംഭവിച്ചില്ല. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ട് ഭഗവാൻ അർജുനനോട് ഇറങ്ങാനായിട്ട് പറഞ്ഞു രഥത്തിൽ. അർജുനൻ വിചാരിച്ചു ഭഗവാൻ ആദ്യം ഇറങ്ങിക്കോട്ടെ, പിന്നീട് ഞാൻ ഇറങ്ങാം. ഭഗവാൻ നിർബന്ധിച്ചിട്ട് അർജുനനെ ആദ്യം ഇറക്കുകയും പിന്നീട് ഭഗവാൻ ആ രഥത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം രഥം ആയിരക്കണക്കിന് കഷ്ണങ്ങളായി ചിതറുകയുണ്ടായിരുന്നു. അത്രയും അസ്ത്രങ്ങൾ കൊണ്ടിട്ടും ആ രഥത്തിനൊന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ടാണ്? ഭഗവാനാണ് അതിലിരിക്കുന്നത് അല്ലെ. അപ്പോ ആ ഭഗവാൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് പാണ്ഡവർക്ക് എല്ലാവരെയും തോൽപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ യുദ്ധം ചെയ്തില്ലെങ്കിലും എല്ലാ ഉപദേശങ്ങളും നൽകില്ല. ആരെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ വധിക്കണം അല്ലെ. പലതരത്തിലും ഭഗവാൻ കൗരവരെ
എന്താ പറയാ അവരെയൊക്കെ സംഭ്രാന്തരാക്കുകയും അങ്ങനെ അവരൊക്കെ വധിക്കുകയും ചെയ്തു അല്ലെ. സൂര്യനെ പോലും മറച്ച് ഉണ്ടായി ജയദ്രഥനെ വധിക്കുവാനായിട്ട് പറയുന്നു. സൂര്യാസ്തമയത്തിന് മുന്നേ ഞാൻ വധിക്കും എന്ന് അർജുനൻ ശപഥം ചെയ്ത് ജയദ്രഥനെ പിടിച്ചിട്ട് ഗുഹയിൽ ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി ദുര്യോധനൻ കൂടെ. എന്താണ്, വധിച്ചില്ലെങ്കിൽ ഞാൻ സ്വയം ആത്മഹത്യ ചെയ്യും. ഇതാണ് അർജുനന്റെ ശപഥം അല്ലെ. അപ്പോൾ അങ്ങനെ അർജുനനെ നമുക്ക് ഏതായാലും കൊല്ലാൻ കഴിയില്ല, അങ്ങനെയെങ്കിലും അർജുനൻ മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നീ ഇന്ന് യുദ്ധത്തിന് പോകണ്ട, ഒളിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു ജയദ്രഥനെ പിടിച്ച് ഗുഹയിൽ അവിടെ ഒളിപ്പിച്ചു. ഭഗവാൻ സൂര്യനെ മറച്ചു പിടിക്കുകയും അവരൊക്കെ വിചാരിച്ചു സൂര്യാസ്തമയം കഴിഞ്ഞു, ഇനി യുദ്ധം ഇല്ല അല്ലെ, പുറത്തു വന്നോളൂ, ഇന്നത്തെ യുദ്ധം കഴിഞ്ഞു, പുറത്തു വന്നോളൂ. ഉടനെ ഭഗവാൻ കാട്ടിക്കൊടുത്തു, അതാ ജയദ്രഥൻ അതാ ഇപ്പോഴും വധിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ജയദ്രഥനെ വധിക്കും. പല പല ആൾക്കാരെ വധിക്കുവാൻ ഇങ്ങനെയുള്ള എല്ലാ ഉപദേശങ്ങളും നൽകുകയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത് ഭഗവാൻ തന്നെ അല്ലെ. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് പാണ്ഡവൻ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് 38-ാമത്തെ മോക്ഷദായകനായ പരമദിവ്യ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പരമാത്യന്തിക പ്രാപ്യസ്ഥാനമായിരിക്കട്ടെ യുദ്ധഭൂമിയിൽ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്ന ഭിന്നമാവുകയും മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തപൂരിതമാവുകയും ചെയ്തു. ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണല്ലേ, ഒരിക്കലും അതിന് മുറിവുകൾ പറ്റാനൊന്നുമില്ല. എന്നാൽ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ഭക്തനെ സന്തോഷിപ്പിക്കുവാനായിട്ട് ഭഗവാൻ ഇങ്ങനെ, ഭക്തൻ ദുരിതര അസ്ത്രങ്ങൾ അർജുനന് നേരെ എഴുതു. അതില് കുറെ അസ്ത്രങ്ങളൊക്കെ ഭഗവാന്റെ മേലെയും ആയതായിട്ട് ഭഗവാൻ അങ്ങനെ ചോര പുരണ്ടതായിട്ട് ആ ഒരു വേഷത്തിൽ അവിടെ വരികയുണ്ടായിരുന്നു. അപ്പോ ഭഗവാൻ രഥചക്രം എടുത്തു വരുമ്പോ എന്താണ്, അർജുനൻ തന്നെ ഭീഷ്മദേവൻ എന്നെ വധിച്ചോട്ടെ എന്ന് വരച്ചിട്ട് റെഡിയായി നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. അതിൽ പറയുന്നു, രണാങ്കണത്തിൽ ഭീഷ്മദേവനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള പെരുമാറ്റം രസകരമാകുന്നു. എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അർജുനനോട് പക്ഷപാതവും അതേസമയം ഭീഷ്മരോട് ശത്രുതാപരമായി തോന്നിപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവയൊക്കെ മഹാഭഗവത് ഭക്തനായ ഭീഷ്മദേവനോടുള്ള സവിശേഷമായ പ്രീതി പ്രകടിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ശത്രുതാഭാവത്തോടെയും ഭഗവാനെ സംപ്രീതനാക്കാൻ ഒരു ഭക്തന് സാധിക്കുന്നു എന്നതാണ് അത്തരം പെരുമാറ്റത്തിന്റെ അമ്പരപ്പിക്കുന്ന അർത്ഥം. നിരപേക്ഷകനാകയാൽ ഒരു ശത്രുവിന്റെ പ്രവൃത്തിയെ ആക്രമണത്തിലൂടെ പോലും ഭഗവാന് തന്റെ ശുദ്ധഭക്തനിൽ നിന്നുള്ള സേവനം സ്വീകരിക്കുവാൻ കഴിയുന്ന ഭഗവാന് ശത്രുക്കൾ ആരും ഇല്ലെന്ന് മാത്രമല്ല, ശത്രുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവർക്ക് പോലും അദ്ദേഹത്തിന് ഹാനി വരുത്തുക സാധ്യമല്ല. എന്തെന്നാൽ അദ്ദേഹം അജിതൻ അഥവാ അപരാജിതനാകുന്നു. എങ്കിലും ആരും ഭഗവാനേക്കാൾ ഉന്നതരല്ലെങ്കിലും ഉയർന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ഭക്തൻ ഭഗവാനെ നിയന്ത്രിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുമ്പോൾ അദ്ദേഹം അത് ആസ്വദിക്കുന്നു. ഇവയൊക്കെയും ഭഗവാനും ഭഗവത് ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയ പാരസ്പര്യ ബന്ധമാറ്റമാകുന്നു. ശുദ്ധഭക്തിക സേവനത്തെ കുറിച്ച് യാതൊരു ജ്ഞാനവും ഇല്ലാത്ത ഒരാൾക്ക് അപ്രകാരമുള്ള പെരുമാറ്റത്തിന്റെ രഹസ്യം മനസ്സിലാക്കുക സാധ്യമല്ല. ഇവിടെ പറഞ്ഞു, ഭഗവാനും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരും തമ്മിലുള്ള ലീലകളാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഭീഷ്മര് ഭഗവാന്റെ ശത്രുവാണ്, പാണ്ഡവരുടെ ശത്രുവാണ്, എന്താണ് ഭഗവാന്റെ നേരെ അസ്ത്രങ്ങൾ എഴുതിയുണ്ടായി എന്ന്. ഇവിടെ പ്രഭാതർ പറയുന്നു, ശത്രുപക്ഷത്ത് നിന്നുകൊണ്ടും ഭഗവാന്റെ ഭഗവാനെ സേവിക്കുവാൻ, ഭഗവാന്റെ കാരുണ്യം നേടുവാനായിട്ട് സാധിച്ചു അല്ലെ. അതുപോലെ തന്നെ യുദ്ധത്തിൽ നിന്നിട്ട് എന്താ പറയുന്നത്, ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള പാർത്ഥസാരഥി രൂപം തന്നെ മനസ്സിൽ ഓർത്തുകൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. ആ സൗന്ദര്യം ആസ്വദിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇങ്ങനെയുള്ള ലീലകൾ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവാനേക്കാളും ആരും ഉയർന്നതല്ല, ഭഗവാനെ ആർക്കും തോൽപ്പിക്കുവാനാവില്ല. ഭഗവാൻ അജിതനാണ്, അപരാജിതനാണ്, ആരാലും പരാജയപ്പെടുത്താൻ സാധിക്കും. എന്നാൽ ഭഗവാൻ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തരാൽ നിയന്ത്രിക്കപ്പെടുവാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു എന്ന് ദാമോദര ലീല നമ്മൾ ചർച്ച ചെയ്തു അല്ലെ. യശോദാമ്മ പരമദിവ്യോധപുരുഷനായ ഭഗവാനെ ഒരു വടിയെടുത്തിട്ട് പിന്നാലെ ഓടുകയും അത് കണ്ട് ഭയന്നോടുകയും അല്ലെ, പിടിച്ചൊരലിലേക്ക് കെട്ടുകയും ഒക്കെ ചെയ്തു അല്ലെ. ഭഗവാനെ ആർക്കും ബന്ധിക്കുവാനായില്ല. എന്നാൽ ഭഗവാൻ തന്റെ ശുദ്ധ ഭക്തന്മാർക്ക് അതിനുള്ള അവസരം നൽകുന്നു. അപ്പൊ അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പ്രഭുപാദരിയുടെ പറയും.
39-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യോത്ത കൃഷ്ണനായ ശ്രീകൃഷ്ണ ഭഗവാനാകത്തെ വലത് കരത്തിൽ ചാട്ടവാറും ഇടത് തൃക്കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ തരത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സെ ഏകാഗ്രമാക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. ഭീഷ്മദേവൻ എന്താണ്? ഭഗവാന്റെ ആ പാർത്ഥസാരഥി രൂപത്തെയാണ് ദർശനം. എന്താണ്? ഒരു കയ്യിലും വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കയ്യില് കടിഞ്ഞാണും പിടിച്ചുകൊണ്ട്. അല്ലെ, ചാട്ടവാറ് പിടിച്ചിട്ട് എന്നാൽ ഭഗവാൻ ഒരിക്കലും കുതിരയെ അടിക്കാറേയില്ല എന്നാണ്. ഓ, ആ മനോഹരമായിട്ടുള്ള ആ രൂപം അല്ലെ. ചില സ്ഥലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രതിഷ്ഠകൾ, പാർത്ഥസാരഥി ക്ഷേത്രം തന്നെ അല്ലെ, പാർത്ഥസാരഥി പല സ്ഥലങ്ങളിലും ഉണ്ട് അങ്ങനെയുള്ള ഭഗവാന്റെ രൂപം. അതാണ് ഭക്തന്മാരെ ഭഗവാന്റെ അങ്ങനെയുള്ള രൂപം ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഭഗവാൻ ഒരു കയ്യില് ചാട്ടവാറും കടിഞ്ഞാണും പിടിച്ചിട്ടുള്ള കുതിരപ്പുറത്ത് രഥത്തിൽ കയറി പോകുന്ന ആ മനോഹരമായിട്ടുള്ള രൂപം. അപ്പൊ ഈ ഒരു രൂപത്തെയാണ് ഭീഷ്മപിതാമഹൻ ധ്യാനിച്ചുകൊണ്ടിരുന്നത്. ആ രൂപത്തെ ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുകയും ആ പാർത്ഥസാരഥി രൂപത്തിൽ ഉള്ള ഭഗവാനുള്ള ലോകത്തിൽ എത്തിച്ചേരുകയും ചെയ്തു, വൈകുണ്ഠത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു എന്ന് പറഞ്ഞു. ഇന്നലെ മാതാജി പറയുകയുണ്ടായി, ദുര്യോധന ശത്രുവശത്തായിട്ട് അവന് മോശം ലഭിച്ചുവല്ലോ അല്ലെ. ഇവിടെ പറയുന്നു ഭഗവാനെ ആരും ശത്രുക്കളില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ എല്ലാവർക്കും കാരുണ്യം നൽകുന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു എന്ന്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ എല്ലാ യോദ്ധാക്കളും വ്യക്തികളും മരണാനന്തരം അവരവരുടേതായ യഥാർത്ഥ ആത്മീയ സ്വരൂപം പ്രാപ്തമാക്കി. എന്തെന്നാൽ ആ സന്ദർഭത്തിൽ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ അവർക്കൊക്കെ ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാൻ സാധ്യമായി. പരിണാമിക ആവർത്തന ചക്രത്തിൽ ശാക്രികമാകുന്ന ജലജീവികൾ മുതൽ ബ്രഹ്മാവിന്റെ രൂപം വരെയുള്ള ബദ്ധാത്മാക്കളെല്ലാം തന്നെ മായാരൂപത്തിൽ സ്വകർമ്മങ്ങൾക്കനുസൃതമായി ഭൗതിക പ്രകൃതിയാൽ സമ്മാനിക്കപ്പെടുന്ന ഭൗതിക രൂപമാകും. ബദ്ധാത്മാക്കളുടെ ഭൗതിക രൂപങ്ങളെല്ലാം തന്നെ ബാഹ്യമായ ആവരണ വേഷമാകും. മാത്രമല്ല, എപ്പോൾ ബദ്ധാത്മാവ് ഭൗതിക ശക്തിയുടെ ബന്ധനത്തിൽ നിന്നും മോചിതനാകുമ്പോൾ അപ്പോൾ അവൻ തന്റെ യഥാർത്ഥ രൂപം പ്രാപ്തമാക്കുന്നു. ഇവിടെ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കേണ്ടതാണ്. എല്ലാവർക്കും ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാനായിട്ട് സാധിച്ചു അല്ലെ. യോഗികളൊക്കെ അനേക വർഷങ്ങൾ കഠിന തപസ് ചെയ്തിട്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുന്നു, ഭഗവാനെ ദർശിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ ഭഗവാന് ശത്രുക്കളായി വന്നിട്ടും ഭഗവാന് പ്രിയപ്പെട്ട പാണ്ഡവരുടെ ശത്രുക്കളായി വന്നിട്ടും അവിടെ ഉണ്ടായിരുന്ന ദുര്യോധനും കൂട്ടുകാർക്കും ഒക്കെ അല്ലെ, കൗരവർക്ക് മുഴുവനായിട്ടും മോക്ഷം ലഭിച്ചു. എല്ലാവർക്കും മോക്ഷം ലഭിച്ചു എന്ന്. അതാണ് ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാര്യം. ശ്രീ പ്രഭുപാദ് ജയ് ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ദാമോദരാഷ്ടം ചൊല്ലിയിട്ട് രതിരൂപകൃഷ്ണ അല്ലെ ചൊല്ലുന്നല്ലേ? അതെ അതെ ഗുരുജി. ഹരീഷ്ണ മാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, അൺമ്യൂട്ട് ചെയ്തു. രതിരൂപകൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാം പ്രഭു. हे दामोदर भगवान की जय, श्रील प्रभुपाद की जय। नमामीश्वरं सच्चिदानन्दरूपं लसत्कुण्डलं गोकुले व्रजमानं यशोदाभियोलुगलधवमानं परामृष्टमत्यन्तदोधृत्य गोप्या रुदन्तं मुहुर्नेत्र युग्ममृजन्दं कराम्भोजयुग्मेन साधङ्गनेत्रं
मुहुश्वासकं भातृरेखाङ्गकण्ठा स्थितग्रैवं दामोदरं भक्तिबद्धम् इति दृक्स्वलीलाभिरानन्दकुण्डे स्वघोषं नेमचन्दं न ज्ञापयान्तम् त्वदीयेषितज्ञेषु भक्तर्जितत्वम् पुनः प्रेमतस्तं शतावृत्तिवन्दे वरं देवमोक्षं न मोक्षावधिं वा न चान्यं वृणेऽहं वरेशतभिः इदं ते वपुर्नाथ गोपालबालम् सदा मे मनस्याविरास्ताङ्गि मन्ये इदं ते मुखाम्बोजम् अत्यन्तनीलैर्वृतं कुण्डले स्निग्धरक्तैश्च गोप्या मुहुचुम्बितं बिम्बरक्ताधरं मे मनस्याविरास्तामलं लक्षलाभै नमो देवदामोदरानन्दविष्णु प्रसीद प्रभो दुःखजलाब्धिमग्नम् कृपादृष्टिवृष्ट्यादिदिनं वदानु गृहाणि क्षमामज्ञामेध्याक्षिदृश्य कुबेरात्मजौ बद्धमूर्तैव यद्वद् त्वया मुचितौ भक्तिभाजौ कृतौ च तथा प्रेम भक्तिं सोकामे प्रयच्छ नमो क्षेग्रहो मेऽस्ति दामोदरेह नमस्ते सुधाम्ने सुरदीप्तिदाम्ने त्वदीयोद्धरायाथ विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय दामोदर जय मक्खन चोर जय दामोदर जय मक्खन चोर जय राधा दामोदर राधा दामोदर राधे। जय दामोदर भगवान की जय, राधा दामोदर की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण। जय कृष्ण। ओके, थैंक यू। हरे कृष्ण। वृंदा देवी अष्टमी சொல்லிட்டு சொல்லிருக்கேன். वृंदा देवी अष्टमी की जय, वृंदा देवी की जय, तुलसी महाराज की जय। के चांबे तदिदीप्मिनिंदी रोजी प्रवाह स्नेपिदात्म बंधु दिदि दिव्यवासो वृंदे नमस्ते चरणारविंदम पादरोदितरमन्दहास्य न्यासाग्रमुक्तादिदीपितासि विजेत्ररत्नाम्बरणश्रियादि वृन्दे नमस्ते चरणारविन्दम् समस्तवैकुण्ठशिरोमनुश्री कृष्णस्य वृन्दावनधन्यधाम्नि दत्ताधिकारे ऋषभानुपुत्र्या वृन्दे नमस्ते चरणारविन्दम् तदात्मया पल्लवपुष्पभृङ्गा मृगादिभिर्माधवकेलिकुञ्ज माध्वादिभिर्बान्धिविभूषमाना
वृंदे नमस्ते चरणारविन्दं दीयदूतेन निकुञ्जयूनो आत्युत्कयो केलिविलाससिद्धि तत्सौभगं केन निरिचित्यतां तत् वृंदे नमस्ते चरणारविन्दम् व्यासाभिलाषो वसतिं च वृन्दावने त्वदीशाङ्घ्रिसरोजसेवा लभ्यां च पुंसा कृपया तवैव वृन्दे नमस्ते चरणारविन्दम् तं कीर्तिशेषत्वदन्द्रविद्भिर्लीलाविधाना किल कृष्णशक्ति तावैव मूर्ति तुलसीनुलोके वृन्दे नमस्ते चरणारविन्दम् भक्त्या विहीनापराधलक्ष्ये क्षिप्ता च कामादितरङ्गमध्ये कृपामयि त्वं चरणं प्रपन्नं वृन्दे नमस्ते चरणारविन्दम् वृन्दाष्टकं यः शृणुयात् पठेत् वा वृन्दावनाधीशपदाब्जभृङ्गः स प्राप्य वृन्दावननित्यवासं तत्प्रेम सेवां लभते कृतार्था। वृन्दादेवी अष्टकं की जय। तुलसी महारानी की जय। श्री प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे। हरे कृष्ण। श्रीमद् भागवतम की जय। श्री प्रभुपाद की जय। गुरु महाराज की जय। निताय गौर हरे कृष्ण. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുദേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे कृष्ण. हरे कृष्णा प्रभु जी. हरे कृष्णा प्रभु जी. हरे कृष्णा प्रभु जी. हरे कृष्णा प्रभु जी. हरे कृष्णा. हरे कृष्णा प्रभु जी. हरे कृष्ण.